അതുപോലെ തന്നെ ജീസസിനെ പഴയ നിയമമായിട്ട് കടുപ്പിച്ച് നിർത്താനായിട്ട് മാത്യു ചെയ്യുന്ന എന്താ അറിയാം? മാത്യു എന്ത് ചെയ്യുന്നത്? മാത്യു ജീസസിൻ്റെ ആൻസസ്ട്രി എഴുതുകയാണ്, വംശപരമ്പര അവതരിപ്പിക്കുകയാണ്. ഈ വംശപരമ്പര രണ്ട് പേരാണ് അവതരിപ്പിക്കുന്നത്, ഒന്ന് ലൂക്ക് അവതരിപ്പിക്കുന്നുണ്ട്, ഒന്ന് മാത്യു അവതരിപ്പിക്കും. രണ്ടും സിനോപ്റ്റിക് ഗോസ്പെൽസ് ആണ്. മാത്യു അവതരിപ്പിക്കുമ്പോൾ എബ്രഹാമിൽ നിന്നാണ്, അതായത് ജൂതന്മാരുടെ ആദ്യ പിതാവ് എന്ന് പറയാവുന്ന എബ്രഹാമിൽ നിന്നാണ് തുടങ്ങുന്നത്, വരച്ചിങ്ങനെ തുടങ്ങുന്നത്. എബ്രഹാമിൻ്റെ മകനായ ഇന്നാര്, അയാളുടെ മകൻ ഇന്നാരുണ്ടായി, അയാളുടെ മകൻ ഇങ്ങനെ, പാപ്പച്ചൻ, പാപ്പച്ചൻ്റെ മോൻ സണ്ണി, സണ്ണിയുടെ മോൻ ജോർജ്, ജോർജിയുടെ മോൻ സൈമൺ എന്ന അവസാനം ഇതെല്ലാം പറഞ്ഞിട്ട് അതിൽ നിന്ന് യേശു ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചുമ്മാ ഒരു കഥാപാത്രം വെച്ചിട്ട്, എല്ലാം കഥാപാത്രങ്ങളാണ്, കഥാപാത്രങ്ങളുടെ ഒരു പരമ്പരയുണ്ട്. ലൂക്ക് തുടങ്ങുന്ന എവിടെ നിന്ന് അറിയോ? ലൂക്ക് ആദമിൽ നിന്നാണ് തുടങ്ങുന്നത്. ആപ്പിൾ ആദമിൽ നിന്ന് തുടങ്ങുകയാണ്, യേശുവിനെ വരച്ച് വെക്കുകയാണ്. ആദമിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി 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 യേശു വരെ വരികയാണ്. ജോസഫിൻ്റെ ജോസഫ് വരെ ശരിയാണ്, ജോസഫിൻ്റെ അച്ഛൻ രണ്ടുപേരും രണ്ടാണ്. മാത്യു പറയുന്ന ആളല്ല ലൂക്ക് പറയുന്നത്. ജോസഫിൻ്റെ മകനാണ് നസറേത്തുകാരനായ യേശു, രണ്ടു കൂട്ടരും വംശപരമ്പര എഴുതുമ്പോൾ. പക്ഷേ ജോസഫിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യത്തിൽ രണ്ടുപേരും രണ്ട് ഇതാണ് തരുന്നത്. ജസ്റ്റ് ഫോർ എ ഹൊറർ, ഐ ഡോണ്ട് നോ. പോട്ടെ, അദ്ദേഹത്തിന്റെ അടുത്ത പ്രശ്നം, ലൂക്കോസിന്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും വംശാവലി എഴുതിയിട്ടുണ്ട്. അത് രണ്ടും രണ്ട് രീതിയിലാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുമ്പം ഈ യോസഫിന്റെ പിതാവ് യാക്കോബ് എന്നാണ്. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതുമ്പം യോസഫിന്റെ പിതാവിന്റെ പേര് ഹേലി എന്നാണ്. ഹേലി, അപ്പം അത് ഭയങ്കര കുഴപ്പമാണ്, രണ്ട് പേരാണ് വന്നത്. അപ്പം അത് നമുക്ക് ഈസിക്ക് പരിഹരിക്കാം, കാരണം ഒരാൾക്ക് പല പേരുണ്ടാകാമല്ലോ. അപ്പം യാക്കോബ് എന്ന് ഹേലി എന്ന് അറിയപ്പെടുന്നു, ഒരാൾ ഹേലി എന്നുള്ള പേരെഴുതി, മറ്റേ ആൾ യാക്കോബ് എന്നുള്ള പേരെഴുതി എന്നങ്ങ് വെച്ചാൽ പോരെ. പക്ഷെ അങ്ങനെയല്ല, കാരണം യോസഫിൻ്റെ അപ്പൻ്റെ പേര് മാത്രമല്ല മാറിയിരിക്കുന്നത്. രവിചന്ദ്രൻ മനസ്സിലാക്കുക, അവിടെ യോസഫ് ഹേലിയുടെ മകൻ, ഹേലി മത്താത്തിൻ്റെ മകൻ, മത്താത്ത് ലേവിയുടെ മകൻ, ലേവി മെൽക്കിയുടെ മകൻ, മെൽക്കി എന്നായിയുടെ മകൻ, എന്നായി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ലൂക്കോസ് സുവിശേഷം മൂന്ന് നോക്കിക്കഴിയുമ്പം മത്തായിയുടെ സുവിശേഷമായിട്ട് കമ്പയർ ചെയ്യുമ്പം യോസഫിൻ്റെ അപ്പം മാത്രമല്ല മാറിയിരിക്കുന്നത്. വല്യപ്പം മാറി, അതിൻ്റെ അപ്പം മാറി, അതിൻ്റെ അപ്പം മാറി, അതിൻ്റെ അപ്പം മാറി, ടോട്ടൽ ആ ലൈനേജേ മാറിയിരിക്കുകയാണ്. അതായത് അപ്പൻ മാത്രമല്ലെന്ന് മാറിയിരിക്കുന്നു, ടോട്ടൽ ലൈനേജ് മാറിയിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. ഈ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ യോസഫ് പറഞ്ഞിരിക്കുന്ന യോസഫും മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന യോസഫേ മാറിയിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് രണ്ടിടത്തും പറഞ്ഞിരിക്കുന്ന ഒരു യോസഫിനെ കുറിച്ചാണ്, ഒരു യോസഫിനെ കുറിച്ചല്ല. മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന യോസഫിനെ കുറിച്ചല്ല ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ മാറി എന്ന് പറഞ്ഞ് പരിഹസിക്കേണ്ട, ആള് മാറി, അതാണ് പ്രശ്നം. അച്ഛൻ മാത്രമല്ല, ആളെ മാറി, ടോട്ടലി ഡിഫറൻറ്റ് പേഴ്സണെ കുറിച്ചാണ് ലൂക്കോസി പറയുന്നത്. അല്ലാതെ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന യോസഫിനെ കുറിച്ചല്ല. യോസഫ് എന്നുള്ള പേര് ഒരാൾക്കല്ല, പലർക്കുണ്ട്. മിസ്റ്റർ രവിചന്ദ്രൻ നിങ്ങൾ മനസ്സിലാക്കണം, അത് വേറൊരു യോസഫാണ്. ആ യോസഫിനെ നിങ്ങൾക്ക് നമ്മുടെ ക്രിസ്തീയ സഹോദരന്മാർക്കെല്ലാം പരിചയമുണ്ട്, അരിമത്തിയയിലെ യോസഫ്. ഈ അരിമത്തിയയിലെ യോസഫിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ യേശുവിൻ്റെ വളർത്തുപിതാവായ യോസഫിനെ കുറിച്ചല്ല. യേശുവിൻ്റെ വളർത്തുപിതാവായ യോസഫിനെ കുറിച്ചല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്, അരിമത്തിയയിലെ യോസഫ്. അപ്പൊ അരിമത്തിയയിലെ യോസഫും യേശുവിൻ്റെ യേശുവുമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്? ഈ അരിമത്തിയയിലെ യോസഫ് യേശുവിൻ്റെ അമ്മ മറിയയുടെ പിതാവിൻ്റെ ഇളയ സഹോദരനായിരുന്നു. നമ്മുടെ നാട്ടു ഭാഷയിൽ, കോട്ടയം ഭാഷ പറഞ്ഞ അപ്പാപ്പനായിരുന്നു. മറിയയുടെ അപ്പാപ്പനായിരുന്നു അരിമത്തിയയിലെ യോസഫ്. അരിമത്തിയിലെ യോസഫ് ഇദ്ദേഹം വളരെ ധനികനായിരുന്നു. ഇദ്ദേഹത്തിന് ഇരുമ്പ് കച്ചവടമായിരുന്നു, ഇരുമ്പ് കച്ചവടം. ഈ യോസഫ് യേശുവിൻ്റെ വളരെ ചെറുപ്പത്തിലെ വളർത്തുപിതാവായ യോസഫ് മരിച്ചു. അതായത് ഈജിപ്തിൽ നിന്ന് തിരിച്ച് നസറത്തിൽ വന്ന് അധിക സമയം കഴിയുന്നതിന് മുമ്പ് യോസഫ് മരിച്ചു, വളർത്തുപിതാവ്. പിന്നീട് ഈ മറിയയുടെയും കുടുംബത്തിന്, അതായത് മറിയയുടെയും യേശുവിൻ്റെയും സംരക്ഷണ ചുമതല മറിയയുടെ അപ്പാപ്പൻ അരിമത്തിയിലെ യോസഫാണ് ഏറ്റെടുത്തത്. അരിമത്തിയിലെ യോസഫിൻ്റെ രക്ഷകർത്തൃത്വം കീഴിലാണ് യേശു വളർന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ശവം വാങ്ങാൻ അരിമത്തിയിലെ യോസഫ് പോയത്. റോമൻ സംവിധാനം വെച്ച് ഒരു ബന്ധമില്ലാത്തവർക്കൊന്നും ശവം അങ്ങനെ വിട്ടുകൊടുക്കത്തില്ല.
ആ ബന്ധമുള്ളത് കൊണ്ടാണ് അരിമത്തയിലെ യോസഫ് പോയി ആ ശവം ഏറ്റുവാങ്ങുന്നത്. അപ്പം ആ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ അന്ന് ഈ ഏറ്റവും വലിയ ഇരുമ്പ് ഖനനം നടക്കുന്നത് ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിൽ നിന്നാണ് ഈ അരിമത്തയിലെ യോസഫ് ഇരുമ്പ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അങ്ങനെ റോമൻ ഗവൺമെൻറ് ഇദ്ദേഹം ഈ ഇരുമ്പ് കച്ചവടം നടത്തുന്നതുകൊണ്ട് ഒരു മന്ത്രിസ്ഥാനം കൽപ്പിച്ചു. അതാണ് മന്ത്രിയായിരുന്ന അരിമത്തയിലെ യോസഫ് എന്ന് പറഞ്ഞത്. ഈ മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇരുമ്പ് കൊണ്ടുവരുന്ന അതിന് മന്ത്രി അദ്ദേഹത്തിനൊരു പദവിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ പദവി കിട്ടിയിട്ടാണ് അദ്ദേഹം മന്ത്രി എന്ന് അറിയപ്പെടുന്നത്. വളരെ ധനികനും ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ ആയിരുന്നു. സൻഹദ്രിൻ സംഘത്തിലെ അംഗമായിരുന്നു. അപ്പോൾ യങ് ജീസസ് അദ്ദേഹത്തോടൊപ്പം ഈ 18 വർഷം കാണുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ യോസഫിൻ്റെ രക്ഷാകർത്തത്വത്തിന് കീഴിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഈ യങ് ജീസസ് നോർമലി ഈ ഇംഗ്ലണ്ടിലേക്കുള്ള കപ്പൽ യാത്രയിൽ അദ്ദേഹത്തെ അനുഗമിച്ച് കാണാം. അതിനെക്കുറിച്ചാണ് യു കെയിൽ യേശു വന്നെന്നൊക്കെ പറഞ്ഞ് ഒരു ചരിത്രമുണ്ട്, വലിയ കഥയാണെന്നൊക്കെ പറഞ്ഞ് രവിചന്ദ്രൻ പരിഹസിക്കുന്നത്. അതൊന്നും അസാധ്യമല്ല, അന്ന് അങ്ങനെ ആളുകൾ പോയിക്കൊണ്ടിരുന്നതാണ്. സൗത്ത് അമേരിക്കയിൽ വരെ വന്നിട്ടുണ്ട് ഇരുമ്പ് വ്യാപാരവുമായിട്ട്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ അതൊക്കെ റെക്കോർഡഡ് എവിഡൻസ് ആണ്. ഇനി എവിഡൻസുകൾ വേണമെങ്കിൽ എവിഡൻസുകളുടെ പുറകെയാണല്ലോ നിങ്ങളുടെ സഞ്ചാരം. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ഈ യേശുവിൻ്റെ ക്രൂശീകരണത്തിനൊക്കെ ശേഷം ഈ യേശുവിനെ സംസ്കരിച്ചതിന് സ്വന്തം കുടുംബക്കല്ലറയിൽ ഈ അരിമത്തയിലെ യോസഫ് യേശുവിനെ സംസ്കരിക്കുന്നുണ്ട്. ആ സംസ്കരിച്ചതിൻ്റെ പേരിൽ കുറച്ച് നാൾ യോസഫിനെ ജയിലിലൊക്കെ ഇടുന്നുണ്ട്. അതിനുശേഷം യോസഫ് ഇംഗ്ലണ്ടിൽ പോയി ഇഷ്ടകാലം മുഴുവൻ ഇംഗ്ലണ്ടിലാണ് ജീവിച്ചത്. ഇംഗ്ലണ്ടിൽ ക്രിസ്ത്യാനിറ്റി കൊണ്ടുവരുന്നത് യോസഫ് അരിമത്തയിലെ യോസഫാണ്. അതിനെ തുടർന്ന് അതിൻ്റെ ഒരു സ്മാരകമായിട്ട് അവിടെ ഒരു പള്ളിയും കാര്യമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇംഗ്ലണ്ടിൽ പോയപ്പോൾ ഒരു പക്ഷേ രവിചന്ദ്രൻ അവിടെ പോയി കണ്ടു കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യേശുവിനെ ധരിപ്പിച്ച മുൾ കിരീടം യോസഫ് ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയി അതവിടെ ഇട്ടിട്ട് അതവിടെ കിളുത്ത് ആ മുൾച്ചെടിയൊക്കെ ഇപ്പോഴും നിപ്പുണ്ട്. ആ പള്ളിയുടെ മുറ്റത്ത് ആ മുൾച്ചെടി ഇപ്പോഴും വർഷത്തിൽ ക്രിസ്തുമസിനും ഈസ്റ്ററിനും മാത്രമേ പുഷ്പിക്കത്തുള്ളൂ. അങ്ങനെ ഒരു പള്ളിയൊക്കെ ഉണ്ട് അവിടെ. ഇംഗ്ലണ്ടിലൊക്കെ ഉള്ളവരുന്ന് പോയി കാണുന്നത് പിശാചല്ലെന്നൊക്കെ ധാരണ ഉള്ളവർ പോയി കാണുന്നത് നല്ലതായിരിക്കും. അങ്ങനെ പൗണ്ട് ബാങ്കിൽ ഇടാൻ മാത്രം ഉദ്ദേശമുള്ളവർക്ക് അതൊന്നും പറ്റത്തില്ല. വേണമെങ്കിൽ ഒന്ന് പോയി കാണാം. അങ്ങനെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആ ആവക ചരിത്രങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും അല്ല ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞത് ഈ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന യോസഫും ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന യോസഫും എൻറ്റയർലി ഡിഫറൻറ്റ് ജോസഫാണ്. അതുകൊണ്ട് തന്ത മാറി എന്നുള്ള ഒരു പരിപാടിയും കൊണ്ടൊന്നും ഇങ്ങോട്ട് ആളെ മാറി മിസ്റ്റർ രവിചന്ദ്രൻ ആളെ മാറിപ്പോയി. അതുകൊണ്ട് തന്തയല്ല മാറിപ്പോയത്. അപ്പം അതുകൊണ്ടാണ് ലൂക്കോസ് വിശേഷം 3:23 യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കും ഏകദേശം 30 വയസ്സായിരുന്നു. അവൻ യോസഫിന്റെ മകൻ എന്ന് ജനം വിചാരിച്ചു. മറിയയുടെ ഭർത്താവായ യോസഫ് എന്ന് ലൂക്കോസ് എഴുതിയിട്ടില്ല. കാരണം ലൂക്കോസ് എല്ലാം സൂക്ഷ്മവും കൃത്യവുമായിട്ട് എഴുതുന്ന ആളാണെന്ന് ലൂക്കോസ് ആദ്യം തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മറിയയുടെ ഭർത്താവ് യോസഫിനെ കുറിച്ചാണ് എഴുതിയിരുന്നെങ്കിൽ ലൂക്കോസ് അങ്ങനെ എഴുതിയാനെ അവൻ യോസഫിന്റെ മകൻ എന്ന് വിചാരിച്ചു എന്നാണ്. ബിക്കോസ് അവന് ആ ചെറുപ്പകാലത്ത് യോസഫാണ് അവനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ജനം അങ്ങനെ വിചാരിച്ചു എന്ന് പറഞ്ഞത്. യോസഫ് സൻഹദ്രിൻ സംഘത്തിലുണ്ടായിരുന്നു. സൻഹദ്രിൻ സംഘത്തിൽ യേശുവിനെ ക്രൂശിക്കുന്നതിൽ ഈ യോസഫ് നിക്കോദിമോസും ആയിരുന്നു എതിരായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പബ്ലിക്കായിട്ട് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് അവർ രണ്ടും ആ ശവം ഇറക്കിയത്. അത്രയേറെ ഹൈ ഇൻഫ്ലുവൻഷ്യൽ ആൻഡ് റിച്ച് പേഴ്സൺ ആയതുകൊണ്ടാണ് അവിടെ പോയി ശവശരീരവും മറ്റും ആ ഭീകരരാത്രി പോയി ചോദിക്കാൻ പറ്റുക. ഹി വാസ് സോ ഇൻഫ്ലുവൻഷ്യൽ. കാരണം റോമൻ ഗവൺമെന്റിന്റെ മന്ത്രിയായിരുന്നു, അത്ര റിച്ച് വ്യാപാരിയായിരുന്നു. ഇനി ഇപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ന്യൂജൻ പിള്ളേർക്കൊക്കെ ഒരു പുതിയ ഊർജ്ജമാവും. യേശു അത്ര ഊപ്പ പാർട്ടി അല്ലടാ എന്നൊക്കെ പറഞ്ഞ് അടുത്ത വിഷയമായിട്ട് ഇറങ്ങാം. അതൊക്കെ നിങ്ങൾ എന്താണെന്ന് ചെയ്യുക, അടുത്ത വിഷയത്തിലേക്ക് ഞാൻ പോട്ടെ.